ഹായ്, പുതിയൊരു റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത് ട്രെയിലറോ ടീച്ചറോ സോങ്ങോ ഒന്നുമല്ല, നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബർ കുറേ നാളായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സീന്, അതായത് ഒരു മൂവിയിലെ ഒരു സീന് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ സാഹചര്യങ്ങൾ കൊണ്ടിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മള് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എത്ര വൈകിയാലും നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. സോ അത് നമ്മൾ ഒരിക്കലും മാറ്റില്ല, നമ്മൾ എന്തായാലും ചെയ്തിരിക്കും. സോ ഇന്ന് നമ്മളത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സോ ഇതൊരു മലയാളം മൂവിയിലെ സീനാണ്. ആക്ച്വലി ഇത് 2018 ഇറങ്ങിയ ഡിജോജോ സാന്റണി ഡയറക്ട് ചെയ്തിട്ടുള്ള ധ്രുവും സാനിയ അയ്യപ്പനൊക്കെ അഭിനയിച്ചൊരു പടം, ഒരു പക്ക ക്യാമ്പസ് പടം അല്ലേ. ഭയങ്കര ആഘോഷമായിരുന്നു ആ സമയത്ത്. എനിക്കൊന്ന് നല്ലൊരു ആഘോഷിച്ചൊരു സിനിമയാണ് ആ സമയത്ത് തിയേറ്ററുകളിൽ. പുതിയ പുതിയ ആളുകളായിരുന്നു അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, മോസ്റ്റ്ലി എല്ലാ തന്നെ പുതിയവര് തന്നെയായിരുന്നു. ആൻഡ് അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അധികം വലിയ ഹൈഫൈ ലൊക്കേഷൻ ഒന്നല്ല, നമ്മളുടെ ലൊക്കേഷൻ ഒക്കെ ഉണ്ടായിരുന്നു, പറവൂർ ആ ഒരു മേഖലയിലൊക്കെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു ഇതിന്റെ. അപ്പോ വേറെ ഈ പടത്തിലെ ഒരു ഗംഭീര സീൻ ഉണ്ട് സ്റ്റാർട്ടിംഗ് സമയത്ത്, ഒരു റാഗിംഗ് സീൻ അല്ലേ. സോ ആ സീനാണ് നമ്മളെടുത്ത് റിയാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അധികം പറയുന്നില്ല, നമ്മൾ യദുകൃഷ്ണന്റെ മകൻ ഉണ്ടായിരുന്നല്ലേ അതിന്റെ അകത്ത്, പേര് കൃഷ്ണനാണ്, അപ്പൊ കുഴപ്പമില്ല. അപ്പം അവന് അവരും ഉണ്ടായിരുന്നു. ആ ഒരു സീനൊക്കെ ഭയങ്കര എന്താ പറയാ, കോമഡി കലർന്ന ഒരു സംഭവമാണ്. ഈ ഒരു മൂവിയുടെ ഒരു നേച്ചർ എടുത്ത് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 75% നമ്മളങ്ങോട് ഫുൾ അങ്ങോട്ട് എന്റർടൈൻ ചെയ്യിപ്പിച്ചിട്ട് ചിരിച്ചങ്ങോട്ട് വേറെ ലെവലായി. പക്ഷെ അവസാനത്തെ ഈ 25% എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് നമ്മളെ കുറെ ചിന്തിപ്പിക്കുകയും, അല്ലെങ്കിൽ എന്താ പറയാ, നമ്മള് എന്താ പറയാ, കുറെ കാര്യങ്ങള് നമ്മൾ ആ അത്രയും നേരം ചിരിച്ചതിനൊക്കെ അവസാനം നമ്മളെ കുറെ ചിന്തിപ്പിച്ചിട്ടുള്ള ആ ഒരു മൊമെന്റ് ആയിരുന്നു ഈ അവസാനത്തെ ഈ 25%. പ്രത്യേകിച്ച് നമ്മുടെ എക്സ്റ്റെൻഡഡ് കാമിയോ ആയിട്ട് വന്ന നമ്മുടെ സലീം കുമാർ ജാനല്ലേ, അടുക്കിയായിരുന്നു കോടതി സീന്. സോ അതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് പോലെ തന്നെയായിരുന്നു ശരിക്കും നമ്മുടെ ജനഗണമന വന്നതല്ലേ സിനിമ. സോ ആ സിനിമേന്റെ അകത്ത് പൃഥ്വിരാജ് ആയിരുന്നു നായകനെങ്കിലും ആ സിനിമയുടെ ഡയറക്ടറും ഡിജോ സാന്റണിയാണ്. അപ്പൊ അതിന്റെ അകത്ത് ഒരു ഭയങ്കര സോഷ്യൽ സംഭവങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്, അത് ഭയങ്കര സ്ട്രോങ് ആക്കി പറഞ്ഞു. അതിന്റെ അകത്ത് കുറച്ച് കോമഡിയും കലയും നമ്മളങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോ മൂവി നമ്മൾ കണ്ടോണ്ടിരിക്കുമ്പോ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവില്ല എന്ത് ഇതായിരിക്കും എന്നുള്ളത്. എനിക്ക് തോന്നുന്നു അതിന് ആ ഒരു അത്രയും ഇമ്പാക്ട് ഉള്ള ഒരു ക്ലൈമാക്സ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും കുറെ ആളുകൾ ആ ഒരു ക്യൂ ഇൻ മൂവിനെ പറ്റിയിട്ട് സംസാരിക്കുന്നതും, അല്ലെങ്കിൽ അവളോട് റിയാക്ട് ചെയ്യാന്നൊക്കെ ചോദിക്കുന്നത്. കാരണം ആ ഒരു മൂവിക്ക് ആ ഒരു ഇമ്പാക്ട് ഉണ്ട്. ചിലപ്പോ ആ ഒരു സീൻ ഇല്ല, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊന്നും ഇതിനകത്ത് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇതൊരു ക്യാമ്പസ് പടം. അപ്പം നമ്മളെ അതിലെ ഒരു സീൻ റാഗിംഗ് സീനാണ്. അപ്പം നമുക്ക് എന്തായാലും സിനിമയെ കുറിച്ചിട്ട് പറയുമ്പോൾ ഒരുപാടുണ്ടാവും, കാരണം നല്ല സിനിമയാണ്. അപ്പം അതിലെ ഈ റാഗിംഗ് സീൻ നമുക്ക് എന്തായാലും ഡയറക്റ്റ് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അറിയാം. ഇതൊരു നമ്മുടെ ലാലേട്ടന്റെ ആന്തം ഉള്ള സോങ് ആണ്. ലാലേട്ടന്റെ പാട്ട്. അജിത്ത്, അജിത്തിന്റെ റേഷൻ എവിടുന്നാ? എവിടുന്നാ? വീട്ടിന്നാ. വീട്ടിന്നാ? മാർച്ച് അടുത്ത പുലിക്കളിക്കുള്ള ആളായിട്ടാ. തുള്ളിച്ചേക്ക്. പാട്ടുപടിക്കണം. സുന്ദര കുട്ട, നല്ല കവള്. എന്താണ് നിന്റെ പേര്? മാറിക്കടാ അവന്റെ ഒരു ബാണിയ പോയി മാറ്റാ. നിനക്ക് എന്താണ് പേര് പറയുന്ന ഒരു ബുദ്ധിമുട്ട്? വരുമോ?
എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച പിള്ളേർക്ക് മനസ്സിലാവും, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സീനാണ്. കാരണം ആ ഒരു റാഗിങ്ങും പിന്നെ അതിന്റെ കൂടെ വരുന്ന ഒരു ഫണ്ണും അല്ലേ എല്ലാം കൂടി സംഭവം. പൊതുവെ നമ്മളെ കണ്ടിരിക്കുന്ന റാഗിങ് ഒക്കെ നടക്കുന്ന, അതായത് എന്താ പറയാ, ഭയങ്കര എക്സ്ട്രീം ആയിട്ടുള്ള റാഗിങ് ഒന്നല്ല, എന്താ പറയാ, നോർമൽ ആയിട്ടുള്ള, അതായത് ഒരു പരിചയപ്പെടൽ. ഇതൊക്കെ ഒരു ഫണ്ണാണ്, ഓവറായിട്ട് വരുമ്പോഴാണ് ഭയങ്കരമായിട്ട് ഇത് വരുന്നത്. അതെ, അതാണ്. അതിപ്പോ അതിനുള്ള സംഭവങ്ങളൊക്കെ അതിപ്പോ എന്തെങ്കിലും മോസ്റ്റ്ലി കോളേജിലൊന്നും ഇല്ല. പക്ഷെ എന്നാലും ഇങ്ങനത്തെ ഉള്ള കുറച്ച് രസകരമായിട്ടില്ല, മൂവീസിലൊക്കെ കാണുമ്പോഴാണെന്നുണ്ടെങ്കിലും നല്ല രസമാണ് നമുക്ക് കാണാനായിട്ട് അല്ലേ. പിന്നെ ഇതിനകത്ത് കാണിക്കുന്ന പല റാഗിങ് കഴിയുമ്പോഴാണെങ്കിലും റാഗ് ചെയ്ത ആളും അല്ലെങ്കിൽ ചെയ്യപ്പെട്ട ആളും തമ്മിൽ തന്നെയാണ്. കാരണം ഇതിനകത്ത് ഏകദേശം ആ ഒരു ശരിക്ക് അത്രയും സീനാവുന്ന സമയത്ത് ആ ഒരു പാട്ടിലൂടെ ആളെ മയക്കിയെടുത്ത് ഏകദേശം ഓൾമോസ്റ്റ് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പനി ആവുന്നൊരു ഇതിലോട്ട് വന്നില്ലേ. അത് ആ ഒരു സ്മാർട്ട്നെസ് അവിടെ കാണിച്ചത്. അതിപ്പോ നമ്മള് പേടിച്ചു ദൂരം ഇങ്ങനെ കരഞ്ഞൊക്കെ വരുന്ന സമയത്താണെന്ന് അതല്ല, അതിന്റെ ആ ഒരു ചങ്കുടപ്പോടെ അങ്ങോട്ട് എന്താ പറയാ നിന്നിട്ട് അങ്ങനെ നിക്കുമ്പോ എതിരെ നിക്കുന്ന ആൾക്കും പേടിയാവും ഇല്ലേ. അത് ചിലപ്പോ എന്താ പറയാ അവര് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതായിരിക്കും എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിട്ട്. അപ്പൊ അതുകൂടിയാണ് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തായാലും നല്ല സീനായിരുന്നു. പ്രത്യേകിച്ച് ഈ മൂവി കണ്ടപ്പോഴാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലാലേട്ടിന്റെ ആ ഒരു പാട്ട് വന്നപ്പോണ്ടായ ഓളം എന്ന് പറയുന്നത് എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ഈ പടത്തിൽ ഉണ്ടാവും. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. പാട്ടും കൂടി വന്നപ്പോഴാണ് ആ ഒരു വൈബ് വന്നത് അല്ലേ. ശരിക്കും ആ പാട്ട് ക്രിയേറ്റ് ചെയ്ത നമ്മുടെ സ്വന്തം ജേക്സ് ബിജോയ് ആണ്. സോ ജേക്സ് ബിജോയിനെ നമ്മളെ ഇനി പുതിയൊരു പരിചയപ്പെടുത്തുള്ള സംഭവം തന്നെ ആവശ്യമില്ല. കാരണം ആ സമയത്താണെങ്കിൽ ചിലപ്പോൾ പരിചയപ്പെടുത്തേണ്ടി വരും. പക്ഷെ ഇപ്പം ആള് ഓൾമോസ്റ്റ് ലീഡിങ് കമ്പോസിഷനിലൊരാളാണ്. അതായത് നല്ല അത്രയും ഹിറ്റ് സിനിമകളിൽ ജനഗണമന ആയാലും അല്ലെങ്കിൽ കടുവ ആയാലും പാപ്പനിലും ജേക്സ് ബിജോയ് തന്നെയാന്ന് തോന്നുന്നു. ഓൾമോസ്റ്റ് എല്ലാ അങ്ങനെയുള്ള ഹിറ്റ് പടങ്ങളിലും പൊതുവെ ഒരു ജേക്സ് ബിജോയ് ഭയങ്കര ഫീൽ ആയിരിക്കും ആ ഒരു മ്യൂസിക്കിന് ഉണ്ടായിരിക്കുന്നത്. കറക്റ്റ് ആയിട്ട് ആ ഒരു ശരിക്ക് ആ ഫുള്ള് സോങ് ഇല്ലാന്നുണ്ടെങ്കിലും അത് അത്രേ ഉള്ളെങ്കിൽ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ പാട്ടിന് ലാലേട്ടൻ തന്നെ ഡാൻസ് കളിച്ചിട്ടുണ്ട് പ്രോഗ്രാമിൽ. എനിക്ക് തോന്നുന്നു ഏതോ ഒരു സ്റ്റേജ് ഷോസിലൊക്കെ ലാലേട്ടൻ തന്നെ വന്നിട്ട് പിന്നെ ബർത്ത്ഡേ സമയത്തൊക്കെ ആ സമയത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ പാട്ട് അത്രയും രസമുള്ളതുകൊണ്ടാണ് ആ സീനും കൂടി ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു എന്താ പറയാ റിയാക്ഷൻ നമ്മളെ സ്വന്തം സബ്സ്ക്രൈബർ. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ റിയാക്ട് ചെയ്ത ഒരാള് ലാലേട്ടന്റെ കട്ട എഞ്ചിനീയറിംഗിന്റെ ആ ഒരു ഫണ്ണും കൂടി ആവാം. ചിലപ്പോ ഏതാണ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അറിയില്ല. സോ നമ്മുടെ സബ്സ്ക്രൈബർ എന്തായാലും ഇത് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യാണ് നമ്മളുടെ ഒരു ചെറിയ റിയാക്ഷൻ അല്ലേ. യെസ്, ഇത്രയേ ഉള്ളൂ പറയാൻ വേണ്ടിട്ട്. ഇത് കാണാൻ വരുന്ന കുറെ ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്ക് എന്താണ് ഈ സിനിമയെ കുറിച്ചുള്ള അനുഭവം അല്ലെ, പ്രത്യേകിച്ച് തിയേറ്ററിൽ ഈ പാട്ട് കേൾക്കുമ്പോൾ ഉണ്ടായ അല്ലെങ്കിൽ ആ ഒരു സീൻ കണ്ടപ്പോ ഉണ്ടായ നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ അത്രേ ഉള്ളൂ. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.